കോമൺ വാക്കിംഗ് സ്റ്റിക്ക് എന്നറിയപ്പെടുന്ന ഈ ഷഡ്പദത്തിൻ്റെ ശാസ്ത്രനാമം ഫോബറ്റിക്കസ് എന്നാണ്. പൊതുവെ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഇവയിൽ ആൺപെൺ ജീവികൾക്ക് യഥാക്രമം 75 മുതൽ 95 മില്ലിമീറ്റർ നീളമുണ്ട്. പ്രജനനകാലം തണുപ്പുകാലമാണ്. ഇലകളിൽ ഇടുന്ന മുട്ടകൾ ചൂടുകൂടുന്നതോടെ വിരിഞ്ഞ് ജനിക്കുന്ന ചെറുജീവികൾ തളിരിലകൾ ഭക്ഷിച്ചു വളരുന്നു. 3 മാസം പ്രായപൂർത്തിയാവാൻ വേണ്ട ഇവയുടെ ജീവിതകാലം 2 വർഷത്തോളമാണ്. 3000-ലേറെ വിഭാഗമുള്ള ഇവ നിറത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെടുന്നു. ചിലയിനം വാക്കിംഗ് സ്റ്റിക്കുകൾ ദുർഗന്ധമുള്ള ഒരു സ്രവം വമിച്ച് ശത്രുക്കളെ അകറ്റുന്നു.